ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണാൻ പോകുന്നത് പാനസോണിക്കിൻ്റെ ടോപ്പ് ലോഡിംഗ് വാഷിംഗ് മെഷീനാണ്. അപ്പോൾ ഞാൻ റീസെൻ്റ്ലി വാങ്ങിയതാണ്. ആദ്യം സാംസങ്ങിൻ്റെ ആയിരുന്നു, അത് എലി കയറിയ കംപ്ലൈൻ്റ് ആയി. ഇതിപ്പോൾ നമുക്ക് 6.7 kg ആണ്. ഇതതിൻ്റെ ബോർഡ് സ്വിച്ചാണ്, സ്റ്റാർട്ട് ബട്ടൺ ഉണ്ട്. ഇതിൽ നമ്മുടെ 5 സ്റ്റാർ റേറ്റഡ് ആണ്, ഇൻവെർട്ടറാണ്. പിന്നെ ഏറ്റവും വാട്ടറും കുറച്ചെടുക്കാനുള്ള ടെക്നോളജി ഉണ്ട്, അക്വസ്ഫിൻ സെൻസറാണ് ഇതിവിടെ കാണാൻ നമുക്ക്. അപ്പോൾ ഉള്ളിൽ നോക്കിക്കഴിഞ്ഞാൽ അലുമിനിയം റിംഗ് ആണ്. ഇത് അതിൻ്റെ ഫിൽറ്ററാണ്. ഇവിടെ അതിൻ്റെ ഡിറ്റർജൻറ്റ് തന്നെ ഉണ്ട്. ഇത് ഡിറ്റർജൻ്റാണ്. ഇതിൻ്റെ ഫിൽറ്റർ ചെയ്യാൻ നമ്മുടെ ഡിറ്റർജൻറ്റ് ലിക്വിഡ് ഇടാനുള്ളതാണ്, അല്ലെങ്കിൽ പൗഡർ. ഇത് ലിക്വിഡ് ഡിറ്റർജൻറ്റ് ഇടാനുള്ളതാണ്. പിന്നെ ബാക്കിയെല്ലാം നമ്മുടെ പൈപ്പ് കണക്ഷനാണ്, ഓട്ടോമാറ്റിക്കായി, കാരണം ഓൾവേസ് ഓൺ ആയിരിക്കണം. ഇത് ഞാൻ വേറെ സ്പൈക്ക് കാർഡ് വെച്ചിരിക്കുന്നതാണ് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട്. ഇത് മോട്ടറിന് 10 year വാറണ്ടി ഉണ്ട്. പാനസോണിക് അറിയാം, ജപ്പാൻ ബ്രാൻഡാണെന്ന് അറിയാലോ. അപ്പോൾ ഇതിൽ നമുക്ക് ഓണാക്കി കഴിഞ്ഞാൽ, അപ്പോൾ വെറുതെ ജസ്റ്റ് ഓണാക്കിയാൽ മതി. ഓണാക്കി കഴിഞ്ഞാൽ ഡിസ്പ്ലേ വരെ നമുക്ക് ഇത്ര പ്രോഗ്രാം സെറ്റിങ്സ് ഉണ്ട്. നോർമൽ ക്വിക്ക് ആണെങ്കിൽ ഒരു 15 minutes വാഷിംഗ് കഴിയും. ഇത്ര ജീൻസ് അലക്കാനുള്ള ടൈപ്പ് ഉണ്ട്. ഇത് ടബ്, നമ്മൾ ഓരോ മാസം ടബ് ക്ലീൻ ചെയ്യുന്നതാണ്. ഇതിപ്പോൾ സെറ്റ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് പ്രോഗ്രാം നോക്കി കഴിഞ്ഞാൽ മാറും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള, ഇപ്പോൾ ക്വിക്ക് സെറ്റിംഗ് എടുക്കുകയെന്ന് വെച്ചാൽ വെറുതെ സ്റ്റാർട്ട് ആകുമ്പോഴത്തെ കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞു, വെള്ളം വന്നു തുടങ്ങും ഓൾറെഡി. നമുക്ക് വേണമെങ്കിൽ ഓഫ് ചെയ്യാം, ഓഫ് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ വാങ്ങിച്ചിട്ട് ഒരാഴ്ചയായി. ഒരു മറ്റേ പഴയ ക്വിക്ക് മോഡ് ഉണ്ടെന്നുണ്ടെങ്കിലും ഒരു 30+ minute ഒക്കെ വരാറുണ്ട്. ഇത് 15 minutes ഒക്കെ കൊണ്ട് സംഭവം ഫുൾ വാഷിങ് കഴിയാറുണ്ട്. പിന്നെ വാട്ടർ ഭയങ്കര കുറവാണ് ഉപയോഗിക്കുന്നത്, അതുപോലെ എനർജിയും ഭയങ്കര കുറവാണ്. പിന്നെ മോഡൽ നമ്പർ നോക്കിക്കോളൂ, അതാണ് മോഡൽ നമ്പർ. ഓക്കെ ഗൈസ്, താങ്ക് യു. സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ബൈ.